നമസ്കാരം, ഇത് ഭാരത് ലൈവ്. നമ്മുടെ നാട്ടിലെ പ്രതിരോധ സംവിധാനങ്ങൾക്ക് പോലും ഭീഷണി ഉയർത്താൻ തീവ്രവാദികൾക്ക് അല്ലെങ്കിൽ തീവ്രവാദ സംഘടനകൾക്ക് കഴിയുന്നു എന്നത് എത്ര ആശങ്കയോടെയാണ് നമ്മൾ നോക്കി കാണേണ്ടത്. മാധ്യമങ്ങളിലൊക്കെ വന്ന വാർത്തയാണ്. ഇന്ത്യൻ നാവികസേനയുടെ അഭിമാനമായ കൊച്ചിയിലെ INS വിക്രാന്ത് കപ്പൽ തകർക്കും എന്ന ഭീഷണി സന്ദേശം വന്നിരിക്കുന്നു എന്ന വാർത്ത മാധ്യമങ്ങളൊക്കെ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ രാജ്യത്തിന്റെ പ്രതിരോധ സംവിധാനത്തിന്റെ പ്രധാന ഭാഗമായ ഒരു കപ്പൽ, ഒരു ഉപകരണം തകർക്കും എന്ന രീതിയിലുള്ള ഭീഷണി സന്ദേശം വരണമെങ്കിൽ എത്രമാത്രം ഓട്ടക്കൈകളാണ് നമ്മുടെ പ്രതിരോധ സംവിധാനത്തിന്റെ എന്ന് നമ്മൾ ആശങ്കയോടെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഞാൻ ആ പ്രതിരോധ സംവിധാനങ്ങളെയെല്ലാം അടച്ച് കുറ്റം പറയുകയല്ല. കേരളത്തിൽ ഇപ്പോൾ കൊച്ചി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന കൊച്ചി നാവികസേന ആസ്ഥാനവുമായി ബന്ധപ്പെട്ട് ഇതിനു മുൻപ് ഈ INS വിക്രാന്ത് എന്ന കപ്പലിലെ അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഹാർഡ് ഡിസ്ക് മോഷണം പോയിട്ട് ആ അന്വേഷണം എവിടെ എത്തി എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. ഒരു പ്രധാനപ്പെട്ട ഒരു കപ്പലിന്റെ ഹാർഡ് ഡിസ്ക്, അതിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടും അതിന്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുമുള്ള എല്ലാ വിവരങ്ങളും അടങ്ങിയ ഹാർഡ് ഡിസ്ക് ആണ് മോഷണം പോയത്. ഈ ഹാർഡ് ഡിസ്ക് മോഷണം കൊച്ചി സെൻട്രൽ പോലീസൊക്കെയാണ് അന്വേഷിച്ചത് എന്ന് കേൾക്കുന്നു, അല്ലെങ്കിൽ കൊച്ചി പോലീസ് കമ്മീഷണർ അന്വേഷിച്ചു എന്നൊക്കെ കേൾക്കുന്നു. പക്ഷേ അതിന്റെ വിശദ വിവരങ്ങൾ എന്താണ് എന്ന് പൊതുജനം ചോദിക്കണ്ടേ? തീർച്ചയായും പൊതുജനത്തിന് അത് അറിയാം. കാരണം രാജ്യത്തിന്റെ പ്രതിരോധ സംവിധാനത്തെ വരെ ബാധിക്കുന്ന രഹസ്യ സ്വഭാവമുള്ള ഒരു വസ്തു മോഷണം പോയിട്ട് അതിന്റെ അന്വേഷണം കേരളത്തിലെ പോലീസ് എന്തുകൊണ്ട് അവസാനിപ്പിച്ചു, അല്ലെങ്കിൽ കേരളത്തിലെ പോലീസ് എന്തുകൊണ്ട് ഈ അന്വേഷണത്തിൽ കിടന്ന് ഇഴയുന്നു എന്ന ചോദ്യം ഉയരുകയാണ്. ഈ ബോംബ് വയ്ക്കും എന്ന ഭീഷണി നമുക്ക് നോക്കാം. കൊച്ചിൻ ഷിപ്പ്യാർഡിൽ നിർമ്മാണം പൂർത്തിയാകുന്ന വിമാനവാഹിനി കപ്പൽ INS വിക്രാന്ത് ബോംബിട്ട് തകർക്കുമെന്നാണ് ഇപ്പോൾ അജ്ഞാത ഭീഷണി സന്ദേശം വന്നിരിക്കുന്നത്. ഷിപ്പ്യാർഡ് അധികൃതർക്ക് ഇമെയിൽ മുഖേനയാണ് സന്ദേശം ലഭിച്ചത്. ഒരു ഇമെയിലിൽ നിന്ന് സന്ദേശം അയക്കണമെങ്കിൽ എന്തായാലും ഒരു മെയിൽ ID ആയിരിക്കുമല്ലോ. അപ്പോൾ ആ അയച്ച ആ ഗ്രൂപ്പിന്റെ ധൈര്യം എത്രത്തോളം ഉണ്ടെന്ന് ആലോചിച്ചു നോക്കൂ. കപ്പൽശാല അധികൃതരുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ എറണാകുളം സൗത്ത് പോലീസ് അന്വേഷണം തുടങ്ങി. വിവിധ കേന്ദ്ര ഏജൻസികളും സംഭവം അന്വേഷിക്കുന്നു. INS വിക്രാന്തിലും സമീപത്ത് നങ്കൂരമിട്ടിരുന്ന 4 കപ്പലുകളിലും ബോംബ് സ്ക്വാഡും ഡോഗ് സ്ക്വാഡും പരിശോധന നടത്തി. കപ്പലിനെ സംബന്ധിക്കുന്ന പ്രധാന വിവരങ്ങളെല്ലാം ഭീഷണി ഇമെയിലിൽ ഉണ്ട് എന്നത് ഗൗരവം വർദ്ധിപ്പിക്കുന്നു. അഫ്ഗാൻ പൗരൻ കപ്പൽശാലയിൽ ജോലി ചെയ്ത സംഭവം വിവിധ ഏജൻസികൾ അന്വേഷിക്കുന്നതിനിടയിലാണ് ഈ സംഭവം ഉണ്ടായത്. ഒപ്പം തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച കപ്പലിൽ നിന്ന് ഹാർഡ് ഡിസ്ക് മോഷണം പോയ ആ ഒരു സംഭവം കൂടി ഇതിനോട് നമുക്കൊന്ന് ചേർത്ത് വായിക്കേണ്ടതുണ്ട്. എന്താണ് കേന്ദ്ര ഏജൻസികൾ അടക്കമുള്ള ഏജൻസികളെ കേരളത്തിൽ പ്രവർത്തിക്കാൻ ആരെങ്കിലും എന്തെങ്കിലും തടയുന്നുണ്ടോ? അങ്ങനെ കൈകൾ കെട്ടിയിട്ടിട്ടുണ്ടോ കേന്ദ്ര ഏജൻസികളുടെ? അങ്ങനെ ഒരു സംശയം ഇതിനകത്ത് ഉയരുകയാണ്. കേരളം തീവ്രവാദികളുടെ അല്ലെങ്കിൽ ഇത്തരം ഭീകരവാദ പ്രവർത്തനങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട മേഖലയാണ് എന്ന നിരവധി ന്യൂസുകളിലും അതുപോലെയുള്ള വാർത്തകളിലും വിശദാംശങ്ങൾ സഹിതം ഞങ്ങൾ തന്നെ പറഞ്ഞതാണ്. അതിന്റെ ഒരു ഭാഗമായി ആ കോർത്തു വച്ചിരിക്കുന്ന മാലയുടെ ഒരു മുത്തായി ഇതിനെ കാണേണ്ടതില്ലേ? ഈ മുത്ത് എന്നത് നല്ലതാണ് എന്ന് വിചാരിച്ച്, അല്ലെങ്കിൽ എന്ത് പറയുക, മുത്തിനെ നല്ലതിനോട് ഉപമിക്കുന്നത് മാത്രമല്ല, ഈ തീവ്രവാദികളെയെല്ലാം അല്ലെങ്കിൽ തീവ്രവാദ ഗ്രൂപ്പുകളെയെല്ലാം ഒരു മാലയിൽ കോർത്താൽ അതിൽ ഒരു മുത്ത് എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. എന്തായാലും ഇത്തരം നടപടികൾ ആവർത്തിക്കാതിരിക്കാനും ഇത്തരം സുരക്ഷാ സംവിധാനങ്ങൾ ഭേദിച്ചുകൊണ്ട് പലതും കടന്നു വരാതിരിക്കാനും ഒക്കെ കൂടുതൽ കേന്ദ്ര ഏജൻസികളും കേന്ദ്ര പ്രതിരോധ മന്ത്രാലയവും ഒക്കെ തന്നെ കൂടുതൽ കേരളത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. ഇതിനു മുൻപും പല വാർത്തകളിലും പറഞ്ഞു, കേരളം കേന്ദ്രീകരിച്ച് അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യ കേന്ദ്രീകരിച്ച് ഒരു തീവ്രവാദി ബെൽറ്റ് രൂപപ്പെടുന്നുണ്ട്. അതിനുള്ള എല്ലാ ഒത്താശയും ഇവിടെയുള്ള ആളുകൾ ചെയ്തു കൊടുക്കുന്നുണ്ടായിരിക്കും, നമുക്കറിയില്ല. എന്തായാലും കേരളത്തിലേക്ക് കേന്ദ്രത്തിന്റെ പ്രത്യേകിച്ചും പ്രതിരോധ ആഭ്യന്തര മന്ത്രാലയങ്ങളുടെ ഒരു കണ്ണ് ശക്തമായി തന്നെ വേണം. കേരളത്തിൽ ഇത്തരം ഏജൻസികളുടെ ഒരു യൂണിറ്റ് കൂടി തുടങ്ങണം എന്നാണ് നമുക്ക് പറയാനുള്ളത് ഈ ഒരു അവസരത്തിൽ.